വെറുതെ ഇഷ്ടത്തോടെ നമ്മളൊന്ന് നോക്കി നിന്നാൽ മതി. കൂടിക്കൂടി വരുന്ന ആ സൗന്ദര്യം കാണാം. കൂടെ കേട്ടുമടുക്കാത്തൊരു സംഗീതവും. കുഞ്ഞു കുഞ്ഞു തുള്ളികളായി അടർന്നു പെയ്യുന്ന മഴകൾക്കല്ലാതെ മറ്റാർക്കും അങ്ങനെയുണ്ടെന്ന് തോന്നുന്നില്ല. ഉള്ളിൽ ഒന്നും മിണ്ടാതെ സന്ധ്യ മയങ്ങി തുടങ്ങുന്നുണ്ട്. മഴ തോർന്നിട്ടിറങ്ങാമെന്ന് കരുതി പോവാൻ സമ്മതിക്കണ്ടേ? ഇഷ്ടപ്പെട്ടവരൊക്കെ വീട്ടിൽ വരുമ്പോൾ പോവാൻ നേരത്ത് സമ്മതിക്കാതെ പിടിച്ചു വെക്കലില്ലേ? അതുപോലെ പിന്നെയും പിന്നെയും വാശി പിടിച്ചു പെയ്യുന്ന മഴ. മുകളിലെ വരാന്തയിൽ നിൽക്കുമ്പോൾ മഴമാനവും അകലെ പടിഞ്ഞാറിൽ അലിഞ്ഞ മരങ്ങളും മലകളും ഒക്കെ മാനം നോക്കി നിൽക്കുന്നത് കാണാം. ഊർന്നു വീഴുന്ന മഴയുടെ തണുപ്പിൽ രസിച്ച് മൂകമായി അങ്ങനെ അവർ നിൽക്കുന്നത് കാണാനും എന്തു ഭംഗിയാ. ചിറകുണ്ടെങ്കിൽ ഈ പ്രണയമഴയിൽ ലയിച്ച് കൂടെ അലിഞ്ഞു ചേരാൻ കഴിഞ്ഞേനെ. താഴെ മന്ദാരമരത്തിൻ്റെ പൂക്കളിൽ എപ്പോഴും കൊഞ്ചിക്കുഴഞ്ഞിരിക്കുന്ന കിളികളെയൊന്നും ഇപ്പോൾ കാണാനില്ല. ഏതോ ശിഖരത്തിൽ നിന്നും ഒരു പച്ചക്കിളി നനഞ്ഞ് ദൂരെ മഴയിലൂടെ എങ്ങോ ഊളിയിട്ടുപോയി. മഴ ഒന്ന് തോർന്നപ്പോഴും മാനം മഞ്ഞുമൂടി മൗനമായി അങ്ങനെ നിന്നുകൊടുക്കുകയാണ്. വിവിധ ഭാവഭേദങ്ങളിൽ പെയ്യുന്ന മഴ കേവല പ്രകൃതി പ്രതിഭാസം മാത്രമല്ല. പുറത്തു പെയ്യുന്ന ഓരോ മഴയും നമ്മുടെ ഉള്ളിൽ കൂടി പെയ്യുമ്പോഴേ മഴ നമുക്ക് അനുഭവങ്ങളായി മാറുകയുള്ളൂ. പ്രകൃതിയെ ഇത്ര ലാവണ്യത്തിലും ലയസ്വര മധുരത്തിലും ചാലിച്ചു വെച്ച റബ്ബേ, നിന്നെക്കുറിച്ചോർക്കാതെ എന്തു മഴ, എന്തു മരങ്ങൾ, എന്തു മലകൾ.